നമസ്കാരം എസ് ബി മോജോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്ലസ് വൺ മലയാള യൂണിറ്റ് നാല് ഉറവ്, അതിന്റെ പാർട്ട് ഒന്നാണ് പഠിക്കാൻ പോകുന്നത്. മലയാള സാഹിത്യത്തിലെ പല പ്രസ്ഥാനങ്ങളുടെയും ആദ്യാങ്കുരണങ്ങളെയാണ് ഈ യൂണിറ്റിൽ പരിചയപ്പെടുന്നത്. മണിപ്രവാളം, പാട്ട് എന്നിവ മലയാള കവിതയിലെ പ്രബലമായ രണ്ട് കൈവഴികളായിരുന്നു. അവയെ സംയോജിപ്പിച്ച് ചില കൂട്ടിച്ചേർക്കലുകൾ വരുത്തി ഒരു പ്രവാഹമാക്കി രൂപപ്പെടുത്തിയത് എഴുത്തച്ഛനാണ്. ഗാഥാ പ്രസ്ഥാനത്തിലെ ശ്രേഷ്ഠ കൃതിയാണ് കൃഷ്ണഗാഥ. അതിലെ ഒരു ഭാഗമാണ് പീലിക്കണ്ണുകൾ എന്ന പാഠഭാഗം. അറബി മലയാള ശാഖയിലെ ആദ്യ രചനയായി അറിയപ്പെടുന്ന കൃതിയാണ് മുഹയ്യിദീൻ മാല. മലയാളത്തിലെ ആദ്യ ചെറുകഥയാണ് വാസന വിഭൂതി. ഉത്തരാധുനിക കവിതയെ പ്രതിനിധീകരിക്കുന്ന രചനയായി സംക്രമണവും ഉത്തരാധുനിക കഥയെ പ്രതിനിധീകരിക്കുന്ന രചനയായി ശസ്ത്രക്രിയയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നവോത്ഥാന നായകരിൽ പ്രഥമ ഗണനീയനായ നാരായണ ഗുരുവിൻ്റെ അനുകമ്പ ദശകത്തിലെ ഏതാനും ശ്ലോകങ്ങൾ ഈ യൂണിറ്റിൽ ഉണ്ട്. നാലാമത്തെ യൂണിറ്റിൽ ഉൾപ്പെടുന്ന പാഠഭാഗങ്ങൾ: ഒന്ന്, പീലിക്കണ്ണുകൾ, ചെറുശ്ശേരി, ചെറുശ്ശേരി രചിച്ച പീലിക്കണ്ണുകൾ. രണ്ട്, ശ്രീനാരായണ ഗുരുവിൻ്റെ അനുകമ്പ. മൂന്ന്, കാസി മുഹമ്മദിൻ്റെ മുഹയ്യിദീൻ മാല. നാല്, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസന വികൃതി. അഞ്ച്, ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം. ആറ്, കെ പി രാമനുണ്ണിയുടെ ശസ്ത്രക്രിയ. അടുത്ത് പ്രവേശക പ്രവർത്തനമാണ് ഡി വിനയചന്ദ്രൻ്റെ ചരിതം എന്ന കവിതയിലെ ഒരു ഭാഗം പ്രവേശകമായി നൽകിയിട്ടുണ്ട്. ലളിതമായ നിസ്സാരമായ ചില തുടക്കങ്ങളാണ് പിന്നീട് മഹത്തായ മാറ്റങ്ങൾക്ക് കാരണമായി തീർന്നത് എന്ന ആശയമാണ് ഈ കവിത മുന്നോട്ട് വയ്ക്കുന്നത്. അടുത്ത് കവി പരിചയം: ഡി വിനയചന്ദ്രൻ 1948 കൊല്ലം ജില്ലയിലെ പടിഞ്ഞാറേ കല്ലടയിൽ ജനിച്ചു. അധ്യാപകൻ ആയിരുന്നു. നാടൻ താളവും നാടൻ പാട്ടിന്റെ അന്തരീക്ഷവും കവിതയിൽ ലയിപ്പിച്ചു. വംശഗാഥ, ലോർഗയുടെ കവിത, അത് വിവർത്തനമാണ്. വിനയചന്ദ്രന്റെ കവിതകൾ, വീട്ടിലേക്കുള്ള വഴി, സമസ്ത കേരളം, പി ഒ തുടങ്ങിയവ പ്രധാന കൃതികൾ. 2013 അന്തരിച്ചു. അടുത്ത ഈ പാഠഭാഗത്ത് എന്താണ് പറയുന്നത്? ഡി വിനയചന്ദ്രൻ ആധുനിക കവികളിൽ പ്രമുഖനാണ്. തൻ്റെതായ ഒരു കാവ്യരീതി വളർത്തിയെടുക്കാൻ ഡി വിനയചന്ദ്രന് സാധിച്ചിട്ടുണ്ട്. നല്ല ഈണത്തിൽ ഉച്ചത്തിൽ കവിതകൾ ചൊല്ലുന്ന ഡി വിനയചന്ദ്രന് നല്ലൊരു ചൊൽത്താളം കൂടി ജന്മന ഉണ്ടായിരുന്നു. ആ താളം കടമ്പനിട്ട കവിതകളുടേത് പോലെ ദ്രുത താളമോ പ്രചണ്ഡ താളമോ ആയിരുന്നില്ല. നേരെ മറിച്ച് പ്രകൃതിയുടെ പതിഞ്ഞ താളം. ആ താളത്തിന് ഹൃദ്യമായ ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നു. യാത്രകൾ ഇഷ്ടപ്പെട്ട കവിയായിരുന്നു ഡി വിനയചന്ദ്രൻ. യാത്രകളുടെ കവി തന്നെയായിരുന്നു അദ്ദേഹം. യാത്രയെ ഏറ്റവും പരമമായ അർത്ഥത്തിൽ പാലായന സ്വഭാവത്തോടെ അല്ല അദ്ദേഹം കണ്ടത്. നേരെ മറിച്ച് അതിൻ്റെ പൂർണ്ണതയിൽ അത് ഉൾക്കൊള്ളുവാനാണ്. അതൊരു സഞ്ചാര സാഹിത്യ ദാഹമായിരുന്നില്ല, മറിച്ച് ആത്മാവിൻ്റെ അന്വേഷണങ്ങൾക്കുള്ള മറുപടിയായിരുന്നു. ആധുനികതയുടെ അവസാനവും ഉത്തരാധുനികതയുടെ തുടക്കവും ഡി വിനയചന്ദ്രൻ്റെ കവിതകളിൽ കാണാം. പകലറുതിയിൽ രാത്രിയുടെ മുഖത്ത് നോക്കി അല്പായുസായി കാത്തു നിൽക്കുന്ന സന്ധ്യ പോലെ വിനയചന്ദ്രൻ്റെ കവിതകൾ അല്പായുസല്ല. പക്ഷേ ആധുനികതയുടെ പകലറുതിക്കൊടുവിൽ ഉത്തരാധുനികതയുടെ മുഖം നോക്കി നിൽക്കുന്ന അവസ്ഥ സൂക്ഷ്മ അവലോകനത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അധികമാരെ ശ്രദ്ധിക്കാത്ത ഒരു തുടക്കം, അധിക പ്രാധാന്യം നാം കൊടുക്കാത്ത എത്രയോ മേഖലകൾ. സ്വന്തം നോട്ടത്തിന് തന്നെ നാം ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധിക്ക് അപ്പുറത്തേക്ക് അത് പാളി പോകുന്നത് നമുക്ക് അംഗീകരിക്കാൻ മടിയാണ്. അപ്പോഴത് തടയും. എല്ലാവരും ഉണരുന്നതിന് മുമ്പ് ഗ്രാമത്തിലെ കൊല്ലൻ അവൻ്റെ ഉലയിൽ തീയൂതുകയാണ്. ഏറ്റവും ആദ്യം ഏറ്റവും കടുപ്പമുള്ള പണികൾ ആരംഭിക്കുന്നു. ഉണരുന്നതിന് മുമ്പ്, ആളുകൾ അറിയുന്നതിന് മുമ്പ് അധ്വാനത്തിൻ്റെ നിറ മനസ്സിനെ ആരെയും ബോധിപ്പിക്കേണ്ടതില്ല.
ഒരു പിന്തുണയും വേണ്ട പ്രോത്സാഹനത്തിന്റെ കൈയടികളും ആവശ്യമില്ല ഉലയിലെ തീ ഊതി ഊതി ചെമന്നു ഊതി ഊതി കൊല്ലന്റെ ഉള്ളൻ ചൂടുപിടിച്ച് ചുമന്നിട്ടുണ്ടാകും ആദ്യം ചൂടുപിടിക്കുന്നത് അവന്റെ മനസ്സിലാണ് മനസ്സിന്റെ ചൂട് പുറത്തേക്ക് വമിക്കുമ്പോൾ ഉലയും തീയും ഇരുമ്പും ഒക്കെ ചുമന്ന് ചുമന്ന് തുടുക്കുകയാണ് ഒരു പുതിയ തുടക്കമാണത് ആരെ ശ്രദ്ധിക്കാത്ത തുടക്കം അതൊരു കണ്ടുപിടുത്തം കൂടിയാകാം ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന കണ്ടുപിടുത്തം തീർച്ചയായും കാലങ്ങൾ ഓർത്തു വയ്ക്കാവുന്ന മാറ്റത്തിന്റെ സൂചനകൾ ആ തിരുനാളങ്ങൾ മുഴുവൻ ചെറുവെളിച്ചത്തിന്റെ പൊട്ടുകൾ മുഴുവൻ രൂപം കൊള്ളുന്നത് ഇങ്ങനെയുള്ള പണിയാലകളിൽ ആയിരിക്കും പകലും രാത്രിയും ലോകം ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അധ്വാനിക്കുന്നവരുടെ വിരൽ തുമ്പിൽ അധ്വാനത്തെ സംഗീതമായി കരുതുന്നവരുടെ ഇടയിൽ പഴുത്ത ഇരുമ്പ് ഒരു അത്ഭുതമായി മാറുന്നു അവിടെ യുഗങ്ങൾക്ക് തന്നെ മാറ്റം ഉണ്ടാകുന്നു പഴയതെല്ലാം മാറുകയാണ് ഒരു പുതിയ യുഗത്തിന്റെ പിറവി എല്ലാം മാറുന്നു അവിശ്വസനീയമായ വേഗത്തിൽ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തേക്ക് വളരുകയും മാറുകയും ചെയ്യുന്നു ഒന്നിൽ നിന്ന് പലതായി രൂപം മാറി പെരുകുന്ന ഒരു വല്ലാത്ത രാസപ്രക്രിയയുടെ ലോകം കടന്നുപോകുന്നു പഴുത്ത ഇരുമ്പ് ഒരിക്കലും പൂർവാവസ്ഥയുടെ കല്ലിച്ച രൂപത്തിൽ നിലനിൽക്കുകയില്ല മറിച്ച് കൂടത്തിന്റെ ഓരോ അടിയിലും ആയിരക്കണക്കിന് രൂപ മാറ്റങ്ങളോടെ വലിയ പരിണാമ പ്രക്രിയയ്ക്ക് തുടക്കമാവുകയാണ് അപ്പോൾ മാത്രമാണ് പകൽ പകലാകുന്നത് വെളിച്ചം വെളിച്ചമായി തീരുന്നത് പകലിനെ യഥാർത്ഥ പകലാക്കി മാറ്റാൻ പഴുത്ത എരുമ്പിന്റെ ചുട്ടുപഴുത്ത വെളിച്ചം സഹായിക്കുന്നു അനുഭവങ്ങളുടെ കനത്ത പ്രഹരങ്ങളിൽ നിന്ന് തന്നെയാണ് ലോകത്തിന് വെളിച്ചം നൽകാൻ കഴിയുന്ന മുന്നേറ്റങ്ങൾ ഉണ്ടാകൂ അനുഭവങ്ങളുടെ കരുത്തിൽ നിന്നാണ് ഏതൊരു പ്രസ്ഥാനവും ഏതൊരു ഉദ്യമവും വളർച്ച പ്രാപിക്കൂ സത്യത്തിന്റെ വെളിച്ചം വീശുമ്പോൾ മാത്രമേ പകൽ പകലായി മാറുകയുള്ളൂ പകലിന്റെ വളർച്ച പഴുത്ത ഇരുമ്പിൽ നിന്നാണ് ഒരു തുടക്കം തീർച്ചയായും ജ്വലനത്തിൽ നിന്ന് തന്നെ ശക്തിയുടെ തുടക്കവും അത് തന്നെ ആയിരം ആയിരം രൂപങ്ങൾ ഐക്യത്തിന്റെ കാഹളനാദമായി മാറുന്നു അങ്ങനെ ആരും ആരെ ശ്രദ്ധിക്കാത്ത ഒരു തുടക്കത്തിന് ലോകം മുഴുവൻ വെളിച്ചം വീശുവാനായി സാധിച്ചു ഒപ്പം ഒരു ഉറവ് ഒരു പൊട്ടി ഉണരൽ അത് പിന്നീട് ഒരു മഹാപ്രവാഹമായി മാറും ആരും ഒരിക്കലും ആ പ്രവാഹത്തിന്റെ ആരംഭത്തെ കുറിച്ച് ആലോചിക്കാറില്ല നമുക്കറിയാം ഏതൊരു മഹാപ്രവാഹവും തുടക്കത്തിൽ ഒരു ചെറിയ ഉറവ് മാത്രമായിരുന്നെന്ന്